ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈറ്റിംഗ് ടൈംസിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ കോഴി കൊണ്ടുള്ള കുറുമയാണ്. അതായത് കുറുമയ്ക്ക് വേണ്ടി ഞാനിവിടെ ഒരു നാടൻ കോഴി നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നാടൻ കോഴിയാണ്. പിന്നെ ഞാനിവിടെ ഒരു വലിയ സവാളയാണ്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, അണ്ടിപ്പരിപ്പ്, കസ്കസ്, ഒരു മുറി തേങ്ങ, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്, ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു പൊടിയും വിചാരിച്ചിട്ട് ഇത് ഉണ്ടാക്കാൻ പോകും. കാരണം നാടൻ കോഴി ആയതുകൊണ്ട് ഞാനൊന്നും തന്നെ ചേർക്കാം. ഞാൻ ഇവിടെ എൻ്റെ വീട്ടിലുണ്ടാക്കിയ എല്ലാ കുരുമുളകും പിന്നെ എല്ലാം തന്നെ വീട്ടിലുണ്ടാക്കിയ മുളക് പൊടിയൊക്കെ വെച്ചാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് ആദ്യമായി ഞാൻ വീഡിയോയിലൊക്കെ നമുക്ക് കടക്കാം. ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ തന്നെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, ഇവിടെ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ ഉണ്ട്, നാടൻ വെളിച്ചെണ്ണയാണിത്. പിന്നെ അതിലേക്ക് ഇപ്പം 1/2 സ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ ഉലുവയാണ്. നന്നായിരുന്നു മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് കാത്തിരിക്കണം. വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടോ. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ നന്നായി ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എരിഞ്ഞ് വെച്ച സവാളയും 4 പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ചെയ്തത്. നമുക്കിതിലേക്ക് ഇനി ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കല്ലുപ്പാണ്, പിന്നെ നമുക്ക് ആവശ്യത്തിനാണല്ലോ, അപ്പോൾ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത്. അത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നന്നായി ഇളക്കിയിട്ട് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ നമുക്കൊരു നന്നായിട്ട് അടച്ച് വെക്കാം. 5 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് തുറന്നു നോക്കാം. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൂടി തുറന്നപ്പോൾ നന്നായി ഉള്ളികളൊക്കെ നന്നായി വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും കൂടി നന്നായൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ഈ ഒരു കുറുമ നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടക്കും പിന്നെ ടയർ പത്തിരിക്കൊക്കെ കൂട്ടാൻ പറ്റിയ കറിയാട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ടയർ പത്തിരി എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ ആദ്യത്തെ വീഡിയോ, ഞാൻ ഇതിലൊരു വീഡിയോ ഇട്ടിരുന്നു ടയർ പത്തിരിൻ്റെത്, അത് കണ്ടു നോക്കട്ടോ. പിന്നെ നമ്മൾ വീണ്ടും അടിച്ച് വെച്ചതിന് ശേഷം എടുത്ത് തുറന്നതാണ്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, നമുക്കിതിൽ തക്കാളി ഇട്ട് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. മാത്രമല്ല കുറുമ തന്നെ നാടൻ കോഴി ആയതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് തക്കാളി നന്നായി വഴന്ന് കിട്ടണമല്ലോ. അപ്പോൾ അതിന് നമുക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി നിങ്ങളുടെ ഇഷ്ടം ചേർക്കട്ടോ. അധികം കളറൊന്നും വേണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്താൽ മതി. ഞാനിവിടെ 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കാശ്മീരി ചില്ലിയൊന്നും അല്ല ഇട്ട് കൊടുത്തത്, നമ്മൾ വീട്ടിൽ സാധാ മുളകാണ് ഇവിടെ ഇട്ട് കൊടുത്തത് കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് ബാക്കി കുരുമുളകിൻ്റെ പൊടി ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്കിതിലേക്ക് പിന്നെ 2 ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായി വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കേട്ടോ, 1/2 ടീസ്പൂൺ നമ്മളിവിടെ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്, ഒന്നും കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, ഒക്കെ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി അത്രയും മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കോഴി ആയതുകൊണ്ടാണ് ഞാൻ അത്രയും കുറച്ചിട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇത് മതി, ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് മല്ലി വല്ലാതെ അങ്ങ് ചേർത്ത് കൊടുക്കാമെന്നത് കേട്ടോ. പിന്നെ നമുക്ക് മല്ലിച്ചപ്പും കറിവേപ്പും കുറച്ച് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം കുറച്ച് മതി. പിന്നീട് നമുക്ക് എല്ലാം റെഡിയായതിനു ശേഷം വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുള്ള വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു 1.5 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്രയും മതി, കൂടുതലുമില്ല കുറവുമില്ല. കാരണം
ഇതിൽ അങ്ങനെ പറയാൻ കാരണം ഈ ചിക്കനിന് വെള്ളം പൊങ്ങി വരില്ല. കാരണം നമ്മൾ ഈ ചിക്കൻ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ വല്ലാതെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ വെള്ളം വന്നിരിക്കും. അപ്പം ഇതിലേക്ക് നാം എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചേർത്ത് നന്നായി നമുക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് എല്ലാ ഭാഗത്തും നന്നായി കണ്ടല്ലേ, ഈ വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഇത് കൂടുതലും ഇല്ല, കുറവുമില്ല. നമുക്കത് നന്നായി ഒന്ന് അടച്ച് വെക്കാം. ഒരു മിക്സി എടുത്തു, നമ്മൾ എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പും പിന്നെ വെള്ള കസ്കസാണ്. ഇത് ഞാൻ ഒരു അരമണിക്കൂർ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ, കുറച്ചൊന്ന് പൊതിർത്താൻ വെച്ചതായിരുന്നു. അത് രണ്ടും നന്നായി ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടത്. അത് അരച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് തന്നെ ഈ തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ ഒരു സ്പൂൺ പെരുംജീരകം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അതായത് വലിയ ജീരകമാണ് ചേർക്കേണ്ടത്. ഇതും കൂടി ഒന്നായിട്ട് ഞാൻ അരക്കുന്നില്ല. ഇത് നന്നായി അരച്ചതിന് ശേഷമാണ് ഞാൻ ഈ തേങ്ങ ഇതിൽ അരക്കുകയുള്ളൂ. ഇത് കുറച്ച് നന്നായി അരഞ്ഞിട്ട് ഇതിലേക്ക് ഞാനിവിടെ എടുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുത്തിട്ട് തേങ്ങയൊക്കെ നന്നായി അരച്ചെടുക്കാൻ നമുക്ക് വേണ്ടത്. അരവ് കുറഞ്ഞാൽ ഇതിന് കാണാനും ഒരു രസം ഉണ്ടാവില്ല, കഴിക്കാനും ഒരു ടേസ്റ്റ് കുറയും. നന്നായി ഇത് കുറുമ ആയതുകൊണ്ട് നന്നായി അരിയാണ് വേണ്ടത്. ഇതെല്ലാം ഇട്ട് നന്നായി നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്ത് ബാക്കി കാണിക്കാം. നമ്മുടെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്, നന്നായി വെന്ത് ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെ തേങ്ങ അരച്ചത് നന്നായി നല്ല നൈസായിട്ട്, അതായത് പണ്ട് ഉള്ള ആൾക്കാർ ഒരു വെണ്ണ പോലെ അരയും, അതേപോലെയാണ് ഇത് അരയേണ്ടത്. തീരെ അരവ് കുറഞ്ഞാൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിന് ശരിക്കും നന്നാക്കി അരയണം. അതുകൊണ്ട് ഞാൻ ഇവിടെ നന്നാക്കി അരച്ചതാണ്. ഇത് നമുക്ക് ഈ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതിനാവശ്യത്തിന് നമുക്ക് വെള്ളം ചേർക്കട്ടോ. ഇത് വെള്ളം കുറവാണ്, അപ്പം നമുക്ക് വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇത് നാടൻ കോഴി ആയതുകൊണ്ട് കോഴിയിൽ നിന്ന് നമുക്ക് ചിക്കനിൽ നിന്ന് ഇതിന് വെള്ളം വരില്ലല്ലോ. അപ്പം പിന്നെ നമുക്കിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കറി നന്നായി വരുന്നുണ്ട്. നന്നായി ഒന്ന് തിളച്ചാൽ നമുക്കിത് ഇറക്കി വെക്കാം. പിന്നെ ഇത് അത്യാവശ്യം കുറച്ച് കട്ടിയൊക്കെ വേണം കേട്ടോ. ഈ കുറുമ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കട്ടിയൊക്കെ വേണം. ഇത് നാടൻ കോഴി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. പിന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, അതിൻ്റെ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നത്. നമുക്ക് നൈസ് പത്തിരിയിലും പൊറോട്ടിയും പിന്നെ നെയ്ച്ചോറിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഞാൻ മാത്രമല്ല, ഇതിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനം കുരുമുളകാണ് ഇത് ചേർത്ത് കൊടുത്തത്. മുളക് പൊടി വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറയണ്ടേ, എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമുക്കിതിന് ചെറുതായി ഒന്ന് വറവിടണം. നമുക്കിതിൽ തന്നെ എണ്ണയൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല, നമ്മൾ വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളി ഒന്ന് കുറച്ച് വറവിടുന്നുണ്ട്. അതിന് വേണ്ടി ഞാനിപ്പുറത്ത് ഒരു പാത്രം വെച്ചിരിക്കുകയാണ്. നമ്മുടെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. നമുക്കിതിന് ചെറുതായൊന്ന് വറവിടാം. നമ്മുടെ ഉള്ളി നന്നായി തുറന്ന് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിരിക്കുകയാണ്. കറിവേപ്പിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാമല്ലോ. ഇത് നാടൻ കറിവേപ്പാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് അത്യാവശ്യം എണ്ണ ഒക്കെ ഇതിലുണ്ട് കേട്ടോ. ഇത് ഇത്ര എണ്ണ വേണ്ടെങ്കിൽ ആരും യൂസ് ചെയ്യണമെന്നില്ല. ഞാൻ നാടൻ വെളിച്ചെണ്ണയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവരെ പോലെ ചെയ്യട്ടോ. പിന്നെ നമുക്കിതിൻ്റെ വില കുറച്ച് മല്ലിച്ചപ്പ് വെറുതെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഒരു പാത്രത്തിൽ വെച്ച് കാണിക്കാം. ഇതാണ് നമ്മുടെ നാടൻ കോഴി കൊണ്ട് വെച്ചുണ്ടാക്കിയ കുറുമ, നാടൻ കുറുമയാണ്. ഞാനിതിൽ ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റും ഉപയോഗിക്കാതെയാണ് ഇത് ഉണ്ടാക്കിയിരുന്നത്. എൻ്റെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാൻ ഇത് കറി വെച്ചിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ വീണ്ടും കാണാം. അതായിരിക്കും എല്ലാവർക്കും സ്വാഗതം.